നമസ്കാരം. എനിക്ക് ഇന്ന് ആലുവക്കാരോട് വല്ലാത്ത ഇഷ്ടമുള്ള ഒരു ദിവസമാണ്. കാരണം കുറേ യൂട്യൂബർമാർ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ക്യാമറ വാങ്ങുന്നു, ഒരു മൈക്ക് വാങ്ങുന്നു, എന്നിട്ട് ആ മൈക്കും പിടിച്ചുകൊണ്ട് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടൊക്കെ ആ മൈക്കുമായി ചെന്നുകൊണ്ട് ഇത്തരം ഡബിൾ മീനിങ് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറേ അവന്മാരും കുറേ അവൾമാരും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടി വരും അവരെ പറ്റിയിട്ട്. ഇത്തരത്തിലുള്ള കുറേ ജന്മങ്ങൾ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് എല്ലാ ദിവസവും വൈകുന്നേരം വരികയും ഒരു ക്യാമറയും മൈക്കുമായി ചെന്നുകൊണ്ട് അതിലെ പോകുന്ന സ്കൂൾ കുട്ടികളോടും കോളേജ് കുട്ടികളോടും അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് പോകുന്നവരോടൊക്കെ ചെന്ന് ഡബിൾ മീനിങ് ഉള്ള ഏറ്റവും അശ്ലീലമായ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഇട്ട് വരുമാനമുണ്ടാക്കുന്ന കുറേ വൃത്തികെട്ട ജന്മങ്ങൾ, ആ ജന്മങ്ങളെ ഇന്ന് ആലുവക്കാർ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നു. അവരുടെ ഇത്തരത്തിലുള്ള വീഡിയോ നമുക്ക് റെക്കമെൻഡേഷൻ ആയിക്കൊണ്ട് നമുക്കൊക്കെ വരുമല്ലോ, ഒരുപക്ഷെ നമ്മളെല്ലാവരും കണ്ടിരിക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവരോട് വല്ലാത്ത ദേഷ്യം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെയൊക്കെ മക്കളെയാണ് പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള അശ്ലീലമായ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത്തരത്തിലാണ് ഇവന്മാരുടെയൊക്കെ ചോദ്യങ്ങൾ. ഒരു മൈക്കുമായി ചെന്നുകൊണ്ട് ഒരു പെൺകുട്ടിയോട്, കോളേജ് വിട്ടുവരുന്ന ഒരു കുട്ടിയാണ് ആ കുട്ടിയോട് ചോദിക്കുന്നത്, ആ പെൺകുട്ടിയോട് ചോദിക്കുന്നത്, അടിക്കുമ്പോൾ ചെറുതാകുന്നത് എന്ത്, നോക്കി അടിച്ചില്ലെങ്കിൽ വളയും, ഇതാണ് ക്വസ്റ്റ്യൻ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. മറ്റൊരു ക്വസ്റ്റ്യൻ, എവിടെ കിസ് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഇത് ചോദിക്കുന്ന ആരാണെന്ന് അറിയുമോ? സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളോട്, കോളേജിൽ നിന്ന് വരുന്ന പെൺകുട്ടികളോടൊക്കെയാണ് ഇത് ചോദിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഇവർ ഡബിൾ മീനിങ്ങിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് കേൾക്കുന്ന പെൺകുട്ടികൾക്ക് ഇത് ഡബിൾ മീനിങ് ആണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ആ പെൺകുട്ടികളെ ഡബിൾ മീനിങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഇവരുടെ ചില ശ്രമങ്ങളുണ്ട്. അതിനുവേണ്ടി മാത്രം ഞാൻ ഒരു ചെറിയ ക്ലിപ്പിംഗ് ഞാൻ കാണിക്കാം. നമുക്ക് മണക്കാൻ വല്ല പക്ഷേ രുചിച്ച് നോക്കാൻ പറ്റുമോ? മണക്കാൻ പറ്റൂല, രുചിച്ച് നോക്കാൻ പറ്റും. തെങ്ങാനും അബദ്ധവശാൽ നോക്കിക്കഴിഞ്ഞാൽ വൃത്തിയായിട്ട് മണമായിരിക്കും. ആണോ? ചില ആളുകൾക്ക്, ചില ആളുകൾക്കോ വൃത്തിയായിട്ട് മണമായിരിക്കും. വൃത്തിയായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. ഗോടിപ്പാട്ടാണ്, ഗോടിപ്പാട്ടാണ്. മൂക്കോ, മൂക്കോ മണത്തൂക്കും. കണ്ടില്ലേ, അവരുദ്ദേശിച്ച ആ ഡബിൾ മീനിങ്ങിലേക്ക് ആ കുട്ടിയെ അവർ എത്തിക്കുകയാണ്. ഇതാണ് ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ കൈകാര്യം ചെയ്യേണ്ടതല്ലേ? യൂട്യൂബിലെ വരുമാനത്തിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിലെ വരുമാനത്തിന് വേണ്ടിയിട്ടൊക്കെ എന്ത് തോന്നിവാസമോ? നമ്മുടെയൊക്കെ മക്കൾ സ്കൂൾ വിട്ടു വന്ന സമയത്ത് ഒരു മൈക്കുമായിട്ട് ചെല്ലുക, പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ, എവിടെ കിസ് ചെയ്യുന്നതാണ് ഇഷ്ടം, അടിക്കുമ്പോൾ വളഞ്ഞു പോകണം എന്താണ്, തൊടുമ്പോൾ വെള്ളം വരുന്നത് എന്താണ്, ഇവരുടെയൊക്കെ ചോദ്യങ്ങളാണ് ഇത്തരത്തിലുള്ളതാണ്. ഇവരെ വളരെ മാന്യമായ രീതിയിൽ തന്നെ ആ ആലുവയിലുള്ള ഓട്ടോ തൊഴിലാളികളും അവിടെയുള്ള നാട്ടുകാരും വളരെ മാന്യമായ രീതിയിൽ തന്നെ ഇവരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇവ ഇത്തരത്തിലുള്ളവരെ കൈകാര്യം ചെയ്യണം. ഇത് ചെയ്യുന്നവരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ? നിങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിച്ചൂടെ? ഈ മാതിരി തോന്നിവാസമായിട്ട് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ കൈകാര്യം ചെയ്യും. ഇവിടുത്തെ പോലീസ് നിങ്ങൾക്കെതിരെ കണ്ണടച്ചാലും ഇവിടുത്തെ നാട്ടുകാർ നിങ്ങളെ വിടില്ല. കാരണം ഞങ്ങളുടെയൊക്കെ മക്കൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങളുടെയൊക്കെ മക്കൾക്ക് ഇവിടെ വളരണം. നിങ്ങളുടെ ഈ തോന്നിവാസത്തിനാണ്, നിങ്ങളുടെ തോന്നിവാസം നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ മതി, നിങ്ങളുടെ വ്യക്തിപരമായ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി നിങ്ങളുടെ ഈ തോന്നിവാസം. അതോടൊപ്പം തന്നെ പറയട്ടെ, ഇവർ ഈ ഡബിൾ മീനിങ്ങിൽ കൊണ്ടുവരുന്ന ഈ ലൈംഗികത എന്ന് പറയുന്നത് അതൊരു മോശം കാര്യമാണോ? ഈ തെരുവിലേക്ക് കൊണ്ടുവന്ന് പരിഹസിക്കാൻ മാത്രമുള്ള ഒരു അത്തരത്തിലുള്ള ഒന്നാണോ ഈ ലൈംഗിക വികാരം അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത്? ഞാനും നിങ്ങളൊക്കെ ഇന്നിപ്പോൾ ഇവിടെയുള്ളത്, ഈ ഭൂമിയിൽ ജനിക്കാൻ കാരണമായ ഏറ്റവും മഹത്തരമായ ഒരു വികാരമാണ് ഈ ലൈംഗിക വികാരം എന്ന് പറയുന്നത്. അതിനെയാണോ നിങ്ങൾ ഈ തെരുവിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇത്തരത്തിൽ പരിഹസിക്കുന്നത്, ഇത്തരത്തിൽ കളിയാക്കുന്ന രീതിയിൽ കൊണ്ടു നടക്കേണ്ട ഒരു വികാരമാണോ ലൈംഗികത? ഏറ്റവും പവിത്രമായ ഒന്നല്ലേ? ആ പവിത്രമായ രീതിയിലല്ലേ നമ്മൾ നമ്മുടെ പുതിയ തലമുറക്ക്, പുതിയ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? അല്ലാതെ ഇത്തരത്തിൽ ഡബിൾ മീനിങ്ങിന് ഉപയോഗിക്കേണ്ടതായ ഒരു സാധനമായിട്ടാണോ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? അതുകൊണ്ട് ദയവ് ചെയ്ത് സർക്കാർ ഇതിൽ ഇടപെടുകയും കൃത്യമായ ഒരു മാർഗരേഖ ഇത്തരത്തിലുള്ള യൂട്യൂബ് ഇടപെടലിൽ, സോഷ്യൽ മീഡിയ ഇടപെടലിലൊക്കെ കൃത്യമായ ഒരു മാർഗരേഖ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ആരുടെയും വികാരത്തെ വ്രണപ്പെടുത്താത്ത രീതിയിൽ, ഇത്തരത്തിലുള്ള സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കാത്ത രീതിയിൽ അത്തരത്തിലാവണം നമ്മുടെയൊക്കെ യൂട്യൂബിലുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഇടപെടൽ. അതിന് കൃത്യമായിക്കൊണ്ട് തന്നെ സർക്കാർ ഒരു മാർഗരേഖ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.